ഹലോ മൈ ഡിയർ ഫ്രണ്ട്സ്, ലോകമ്പാടുള്ള പ്രേക്ഷകരെ, ഞാനിപ്പോൾ എരുമേലി ഉറുമ്പാ ചെമ്പോത്തുപ്പാലത്തിനവിടെ നിൽക്കുകയാണ്. ഇവിടെ പുതിയൊരു അഗ്രികൾച്ചർ എപ്പിക്കൾച്ചർ തേനീച്ചയുടെ വ്ളോഗ് ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഞങ്ങളുടെ എത്രയും ബഹുമാനപ്പെട്ട മലയിലെ നാസറുദ്ദീൻ സാറിൻ്റെ വീട്ടിലാണ്. സാറ് പി ഡബ്ല്യു ഡി എഞ്ചിനീയറായിരുന്നു. സാറിൻ്റെ പഴുതാര സൂക്ഷിക്കുക. സാറിൻ്റെ അത്തെ സ്റ്റാർട്ടപ്പാണ്, സപ്പോർട്ട് ചെയ്യണം. ഭയങ്കര അഗ്രസീവല്ലേ? അയ്യോ, ഭയങ്കര കടന്നത് കുത്താൻ തുടങ്ങിയിട്ടുണ്ട്. കുഴപ്പമില്ലല്ലോ, ഇത് ആരുണ്ടെങ്കിലേ. അയ്യോമേ, കാത്തോണേ, കുഴപ്പമില്ല. പ്രൊട്ടക്ഷൻ അസ്സലാമു അലൈക്കും സാറേ. ഇതാണ് നാസറുദ്ദീൻ സാറ്, പി ഡബ്ല്യുഡിയുടെ റിട്ടയർഡ് ഓഫീസറാണ്. സാറന്നിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ട് എന്റെ ഇതിന്റെ അകത്ത് ഇടാനാണോ അതോ സാറിനെ എഡിറ്റ് ചെയ്തിട്ടാണോ സാറിന്റെ ഫേസ്ബുക്ക് പേജിൽ അപ്ലോഡ് ചെയ്യാനാണോ? അല്ലല്ല, ആണോ? ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ട് ടൈറ്റ് ഒക്കെ ഇട്ടിട്ടോ? എഡിറ്റിംഗ് സമയത്ത് അതൊക്കെ ഓക്കെ ആയിക്കോട്ടെ. അപ്പൊ ഓക്കെ. ഇതാണ് എപ്പിക്കൾച്ചർ എന്ന് പറയുന്നത്. അതായത് തേനീച്ച, തേനീച്ചയിൽ നിന്നാണ് നമ്മൾ മെഴുക് തിരിയും അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്. ഇത് ആയുർവേദ മരുന്നുമാണ്. അതായത് ഈ നമ്മൾ ഡെലിവറി കഴിഞ്ഞ സ്ത്രീകൾക്ക് ഈ തേനില്ലാത്ത ഒരുപാട് ആയുർവേദത്തിൽ ഒരുപാട് ഈ മെഡിസിനുകളുണ്ട്. ആയുർവേദ മെഡിസിൻ ഇതാണ് തേനീച്ചയുടെ. ഇത് പെരുന്തേനി ആനച്ചയാണ്. എപ്പിക്കൾച്ചർ എന്നാണ് ഈ തേനീച്ചയ്ക്ക് പറയുന്നത്. തേനീച്ചയെല്ലാം ഭയങ്കര അഗ്രസീവാണ്. ഓക്കെ, കണ്ടോ? ഇതിൻ്റെ അകത്ത് റാണീച്ചയുണ്ട്. അതിപ്പോൾ തുറന്നപ്പോൾ കൂട് തുറന്നപ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് വയലൻ്റ് ആയി. നല്ല സാരമില്ല, മര്യാദക്കാരാണ്. അതെ, തേനീച്ചയിലേക്ക് ഫോക്കസ് ചെയ്യുന്നത്. പെരുന്തേനീച്ചയാണ്. ഇതെല്ലാം അവരുടെ ജോലിക്കാരാണ്. അകത്ത് അതിൻ്റെ റാണീച്ച ഇരിപ്പുണ്ട്. കുത്തിയാലെ പ്രോബ്ലം ഇല്ലല്ലോ അല്ലേ? വിഷം പോയിസ് കുറേ സൂക്ഷിച്ച് എല്ലാ സമാധാനത്തോടെ. ഇവരെല്ലാം ജോലി ചെയ്യുന്ന തൊഴിലാളികളാണ്, എംപ്ലോയേഴ്സ്, ട്രേഡ് യൂണിയനാണ്. രാവിലെ എല്ലാം ഇപ്പം പൂക്കൾ, ഇപ്പോൾ തുലാമാസം ആയതുകൊണ്ട് ഈ പൂക്കളിലെ തേനൊക്കെ അവരെ എടുത്തുകൊണ്ട് വന്ന പോളിനേഷനൊക്കെ നമ്മൾ ബയോളജി ക്ലാസ്സിൽ പഠിക്കുന്നതാണല്ലോ. ഇതെല്ലാം ചെറു ജീവികൾ, കീടങ്ങളെല്ലാം ഇവരെ അതെ പ്രത്യുൽപാദനം ഇവരെ ജോലിക്കാരെയൊക്കെയാണ് ഫോക്കസ് ചെയ്ത്. ഹണി തേനീച്ചയാണ്, വൻ തേൻ. ഇതെല്ലാം അതിൻ്റെ കൂടുകളാണ്. വളരെ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന കൂടുകളാണ്. ഡിഷ് കുറ്റി നാട്ടിയിട്ട് പലക ബോക്സ് ഉണ്ടാക്കി അതിൽ വിസിക്കുകയാണ്. ഇത് സാറിൻ്റെ റിട്ടയർഡ് ചെയ്തുള്ള ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിശ്രമത്തിനുള്ള ശേഷമുള്ള റിട്ടയർഡ് ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ള അഗ്രികൾച്ചർ. ഇത് ഇവിടുത്തെ തൊഴിലാളിയാണ്. രാവിലെ ചേട്ടൻ ക്ലീൻ ചെയ്യാൻ വന്നിരിക്കുകയാണ്. ചേട്ടാ, ഒരു ഹായ് തരൂ. ചേട്ടാ, എന്താണ് പേര്? മലയാളിയാണോ? മലയാളിയാണോ? മലയാളി അനൈ. അപ്പം ഞാൻ ക്യാഹേ ശുക്കുരാലി ഫ്രം കൽക്കട്ട. അസാം ഗുവാഹത്തി. സാർ ഇവിടുത്തെ ഞങ്ങളുടെ നാസറുദ്ദീൻ സാറിൻ്റെ ജോലിക്കാരനാണ്. ഇവിടെ രാവിലെ ക്ലീനിങ് ആയിരുന്നു. ക്ലീനിങ് സൂപ്പർ. ആ, താങ്ക് യു. ഒരു ഹായ്. അപ്പം ഞാൻ കൈസേഹോ ശുക്രാലി. താങ്ക് യു. അച്ഛനെയും ഇത് ഡിഷിൻ്റെ അകത്ത് മൂടി വെച്ചിരിക്കുകയാണ്. ഇത് അടിപൊളിയായി സൂപ്പറായിട്ട് കുറ്റി നാട്ടി പല കൊണ്ട് ബോക്സ് ഒക്കെ ഉണ്ടാക്കി വളരെയധികം ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അല്ല സാറിൻ്റെ ഇത് ചെറുതേന് വേണ്ടി പ്രത്യേകം ഈ ഷെഡൊക്കെ ഉണ്ടാക്കി വളരെ മനോഹരമായ രീതിയിലാണ് അത് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. സൂപ്പർ. നമുക്ക് ഫോക്കസ് ചെയ്യാം. ചെറുതേനെല്ലാം അതിനുള്ളിലാന്ന് തോന്നുന്നു. അതെ, പുറത്തോട്ട് കാണുന്നില്ല. ആ, ഇവിടെയാണ് അതിൻ്റെ പ്രധാന ഡോറ് ഓപ്പണാ. സാറേ, ഇതിൻ്റെ ചെറുതേനെ ഇല്ലേ സാറേ? ചെറുതേനീച്ചയാണ്. ഇതെല്ലാം നമ്മൾ ആയുർവേദത്തിൽ വളരെയധികം ഈ ഔഷധക്കൂട്ടൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇതിൽ ചേർക്കുന്നതാണ്. ഇതിലാ തേനീച്ചയൊക്കെ അതിൻ്റെ ഉള്ളിലാണെന്നാണ് തോന്നുന്നത്.
അങ്ങോട്ടുണ്ട് വനിതീനേച്ചിയുടെ സാറിൻ്റെ റിട്ടയർഡ് ചെയ്തുള്ള യൂത്തനേഷ്യ തിരക്കൊക്കെ വേണ്ടി ഫോക്കസ്. നവീത ഇരുമേലി കാഞ്ഞിരപ്പള്ളി റൂട്ടിലെ കുറട്ടിപ്പാലത്തിന് മുമ്പ് ചെമ്പത്തൂപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്ന് ഈ ഇളപ്പുങ്കലെ ഈ മില്ലിൻ തടിമില്ലിൻ്റെ അവിടെ നിന്നുള്ള കളിയപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. നാസറുദ്ദീൻ സാറിൻ്റെ വീടാണ്. സാറ് അടുത്തെവിടെ അവിടെ തൂക്കി അത് പിന്നെ മൊത്തത്തിലുള്ള എഡിറ്റ് ചെയ്തിട്ട് സാറ് അത് നമ്മളെ ഫ്രണ്ടിൽ വീട്ടിൽ നിന്ന് കയറി വരുന്നതിന് ശേഷം ഇതാണ്. അത് ഷെൽഫേലായിട്ടാണ് അടുത്ത ചെറുതേന വെച്ചിരിക്കുന്ന കുറെ ചെറിയ ഇനിയൊക്കെ വട്ടിട്ട് പറക്കുന്നുണ്ട്. ഇതെല്ലാം കംപ്ലീറ്റ് ചെറുതീനീച്ചയാണ്. ഇവിടെ എല്ലാം പ്രത്യേകിച്ച് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ് സാറിൻ്റെ. ആർട്ടിഫിഷ്യലായിട്ട് ഈച്ചയെ ഇതിനകത്ത് മുളയ്ക്കകത്ത് കയറ്റുന്ന ഭിത്തിക്കകത്തുള്ള ഈച്ചയെ നമ്മൾ കൊണ്ടുവന്ന് മുളയ്ക്കകത്ത് കയറ്റുന്ന ടെക്നിക്കാണ്. അപ്പോൾ ഇതിനകത്ത് ഭിത്തിക്കകത്ത് ഈച്ച ഇരിക്കുന്നേ റാണി. അപ്പോൾ ഈ ഭിത്തിക്കകത്ത് ഇരിക്കുന്ന ഈച്ചയെ ഇതുപോലെ ട്യൂബൊക്കെ കണക്ട് ചെയ്ത് ഇതുപോലെ മുള വെച്ച് ഇത് ഇതുവഴിയാണ് അത് വെളിയിലിറങ്ങുന്നത്. ഇപ്പോൾ കാണാം വെളിയിറങ്ങുന്നത് ഈച്ച. അത് കേട്ടോ ഓക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ ഈച്ച കുത്തത്തില്ല ഉണ്ടല്ലോ ഇറങ്ങി ഉണ്ടോ. ഇതാണ് എൻ്റെ വേഗിൻ. ഇതുവഴി കയറി ഇങ്ങനെ വന്ന് ഇങ്ങനെ സൂപ്പർ അറേഞ്ച്മെന്റ് ആണ് എല്ലാം ടെക്നോളജിക്കലായിട്ട്. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതൊരു കൂടായിട്ട് മാറ്റിയെടുക്കാം. ഇതിന്റെ ഇപ്പൊ പിന്നെ ഈ വിളവെടുപ്പ് കാലം എന്നൊക്കെ പറയുമ്പോൾ വളരെ മനോഹരമായിട്ട് ഇവിടെ ഈ ഗാർഡൻ ഒക്കെ ഒരുങ്ങിയിട്ടുണ്ട്. അതെല്ലാം സാറിന്റെ കരവിരുദ്ധമാണ്. ഇത് ഇത് ബൊഗൈൻ വില ആണോ സാറേ അതോ? അല്ലല്ല, ഇത് തേൻ കിട്ടുന്ന തുളസി പ്രത്യേകമായിട്ട് തേനീച്ചയുടെ ഫുഡിന് വേണ്ടിയിട്ട് ഇവിടെ പ്രത്യേകം പൂക്കളെല്ലാം വളരെ നട്ടു വളർത്തിയിരിക്കുന്നു. ഇതെല്ലാം നല്ല ഭംഗിയുള്ള ചുവന്ന പൂക്കളാണ്. ഇത് വയലറ്റ് പൂവ്. ഈ പൂവിൽ നിന്നൊക്കെ ഉള്ള തേനാണ് ഈച്ചയുടെ ഫുഡ് മെയിനായിട്ട്. ഇത് ചെത്തിപ്പൂവാണ്. ഇവിടെ പ്രത്യേകം നട്ടു വളർത്തിയിരിക്കുന്നതുകൊണ്ട് പൂക്കൾ നട്ടുവളർത്തിക്കൊണ്ട് തന്നെ തേനീച്ചയുടെ ഫുഡിന് അധികം ക്ഷാമമൊന്നുമില്ല. ഇവർ തേനീച്ച ഇവിടുത്തെ ഗാർഡനിലെ പൂക്കളിൽ നിന്നാണ് തേൻ കുടിക്കുന്നത്. വളരെ മനോഹരമായി തന്നെയുള്ള പൂക്കളാണ് ചുവന്നതും. ഇനി നെക്സ്റ്റ് അടുത്ത പൂച്ചട്ടികൾ അനുഗ്രഹം ചെയ്തിരിക്കുന്ന കാഴ്ചകളിലേക്കാണ് നമുക്ക് സ്വാഗതം. ആഹാ, എന്തും വളരെ മനോഹരമായ പൂച്ചട്ടികളിൽ ക്രമീകരിച്ചു വെച്ചിരിക്കുന്നു. ഇതെല്ലാം ഫോറിൻ പൂക്കളാണ്. ഇത് വയലറ്റ് പൂവ്. ഇത് നാലുമണിപ്പൂവാണ്. അത് ഇതും പിന്നെ ഓർക്കിഡ് പുഷ്പമാണ്. ഓർക്കിഡ് യെല്ലോ ഓർക്കിഡാണ്. ഇതിൻ്റെ പേരറിയത്തില്ല. ഇതെല്ലാം ഫോറിൻ പൂക്കളാണ് സാറേ. ഇത് ഹോം ഗ്രൗണ്ടിൽ നിന്നൊക്കെയുള്ള ഹോം ഗ്രൗണ്ട് വിഴിക്കത്തോടിയിൽ നിന്നുള്ള പൂക്കളാണ്. വില തുച്ഛം ഗുണം മെച്ചം. ഭംഗിയുള്ള പൂക്കളാണ്. ഇതും ചെറുതേനീച്ചയുടെയാണ്. ഈ ഭാഗത്തായിട്ട് എല്ലാം ചെറുതേനീച്ചയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. 500 കൂടുതൽ അധികം ഉണ്ട് സാറ്. ചെറുതേനീച്ചയ്ക്ക് വേണ്ടി മാത്രം മനോഹരമായ പൂക്കൾ, ചുവന്ന പൂക്കൾ. ഇതെല്ലാം ഓർക്കിഡിൻ്റെ വ്യത്യസ്തമായ ഇനങ്ങളാണ് സാറേ. ഇനി അടുത്ത നെക്സ്റ്റ് ലൊക്കേഷനിലേക്ക് പോവാണ്. അവിടെ വേറെ അടുത്ത് വീട്ടിലിവിടെ സൗകര്യമില്ലാത്തതുകൊണ്ട് ഇതെല്ലാം ആയുർവേദ പ്ലാന്റുകളാണ്. നമുക്കറിയാലോ ചുമ, പനി, ജലദോഷത്തിനെല്ലാം പാരമ്പര്യ ആയുർവേദത്തിൽ തുളസിയാണ്. തുളസി പൂ ഇതെല്ലാം ആയുർവേദ മെഡിസിൻ. തുളസിയുടെ പ്ലാന്റേഷൻ ആണ് ഇവിടെ. എല്ലാം സാറിൻ്റെ പ്രത്യേക താല്പര്യപ്രകാരം ഇവിടെ നട്ടു വളർത്തുന്നതാണ്. നമുക്ക് ചുമ, പനി, ജലദോഷത്തിനെല്ലാം ഈ ആയുർവേദ ചെടികൾ എല്ലാവരുടെയും വീട്ടിലും ആവശ്യമാണ്. ഈ ഈ തുളസിപ്പൂവിൽ നിന്നും ചെറിയ ഈച്ചകൾ
അതിൻ്റെ ഫുഡ് കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത ലൊക്കേഷനിലേക്ക് പോകാം. ഈ വീടിനടുത്ത് സാറിൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ കുറച്ചുകൂടെ ഇത് സാറേ ഇത് മഞ്ഞപ്പൂ പ്രത്യേകമായിട്ട് നട്ട് വെച്ചിരിക്കുന്നതാണ്. പയറിൻ്റെ ചെടിയാണെന്നാണ് തോന്നുന്നത്. നല്ല പൂവാണ്. ഈ പൂവിൽ നിന്നും തേനീച്ചകൾ ഭക്ഷിക്കാറുണ്ട്. മനോഹരമായ ചുവന്ന പൂക്കൾ. ആ മഞ്ഞപ്പൂവാണ് ഇത്. ഒരു തേനീച്ച ഈ മഞ്ഞപ്പൂവിൽ നിന്ന് തേൻ കുടിക്കുന്നു. നല്ല പോഷക സമൃദ്ധമായ ഹണിയാണ് ഈ പൂവിൽ ഉള്ളത്. എല്ലാം ക്വാളിറ്റി ഉള്ളതാണ്. ഇത് ഒരു സൈസ് ഇതൊരു പയറാണ്. പയർ പയറിൻ്റെ